എന്താണ് കൊത്തി ഇറങ്ങല്ലേ? അതിനുള്ള സമയമാണ്. കൊത്തി തരണല്ലേ? അറിയില്ല, കുത്തനാണ്ട് പോയി. സൂര്യനെ ഒരു മീനിട്ടല്ലേ പിന്നെ നീ കൊണ്ടിട്ടോ. ഇപ്പൊ 4 മിനിറ്റ് ആവണം. ഒരു മീൻ കിട്ടിയിട്ടാണോ കളിക്കുക? കിട്ടി വേറെ കല്ലുത്തി. ചുമക്ക് വന്നെങ്കിൽ ചുമന്നല്ലേ കുത്തി കുത്തി ചമക്കല്ലേ? പക്ഷെ സിനിമാറ്റിക് കണ്ടത് പടപ്പിച്ചേനെ. ഇന്നത്തെ വീഡിയോയില് നമുക്ക് കിട്ടിയ കരിമീനാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏതാണ്ട് വൈകുന്നേരം അങ്ങനായി. സൗണ്ട് കൊടുക്കണം. ഇന്ന് കിട്ടിയ മീൻ ഏതൊക്കെയാ? ഇന്ന് കരിമീൻ കിട്ടിയിട്ടുണ്ട്, പിന്നെ ഏട്ട. കരിമീൻ ഏട്ടന് ഇപ്പൊ ഇന്നത്തെ മെയിൻ.